അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയ നിറഞ്ഞ അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് ശനിയാഴ്ചയാണല്ലോ. നമുക്കിന്ന് രണ്ട് വിഷയമുണ്ട്. അത് ഓതുന്നത് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. വീട്ടും വോയിസ് ആയിട്ട് ഇങ്ങോട്ട് അയക്കാം. لقد كان في يوسف وإخوته آيات للسائلين إذ قالوا ليوسف وأخوه أحب إلى أبينا منا ونحن عصبة إن أبانا لفي ضلال مبين اقتلوا يوسف او اطرحوه ارضا يخل لكم وجه ابيكم وتكونوا من بعده قوما صالحين قال قائل منهم لا تقتلوا يوسف والقوه في غيابة الجب يلتقطه بعض السيارة إن كنتم فاعلين. എന്താണ്, എല്ലാവരും ഖുർആൻ ഓതുന്നത് കണ്ടില്ലേ? ഇൻഷാല്ലാ ഇനി നമുക്ക് ഫാറൂഖ് എന്ന പാഠം എടുക്കാം. ഇൻഷാല്ലാ ഞാൻ നല്ലൊരു കഥ പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഒരു വഴിയിലൂടെ നടക്കുമ്പോൾ പിശാജ് ആ വഴി വിട്ട് വേറെ വഴി സഞ്ചരിക്കും എന്ന് പറയാൻ കാരണം എന്താണ് എന്ന് ഞാൻ പറഞ്ഞു തരാമെന്ന് നിങ്ങളോട് പറഞ്ഞിരുന്നു. ഇൻഷാല്ലാ അത് ആ കഥ ഇൻഷാല്ലാ ഈ പാഠത്തിൻ്റെ ലാസ്റ്റ് പറയുന്നതാണ്. എല്ലാവരും 61 പേജ് എല്ലാവരും എടുക്കുക. ഭരണപ്രവർത്തനങ്ങൾ. അക്രമത്തിലും അനീതിയിലും അധിഷ്ഠിതമായ ബൈസാന്തിയൻ സാമ്രാജ്യത്തിന് അന്ത്യം കുറിച്ചു. ബൈസാന്തിയൻ സാമ്രാജ്യം എന്ന് പറഞ്ഞൊരു സാമ്രാജ്യം ഉണ്ടായിരുന്നു, അവർക്ക് അന്ത്യം കുറിച്ചു. കിസ്രായുടെ അക്രമ ഭരണത്തിൽ നിന്ന് സിറിയ ഫലസ്തീൻ എന്നിവയെ മോചിപ്പിച്ചു. മുസ്ലിം ഭരണത്തിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. ബൈത്തുൽ മാലിൽ നിന്ന് ഓരോരുത്തർക്കും വാർഷിക വിഹിതം നൽകി. അതിനായി പ്രത്യേക രജിസ്റ്റർ തയ്യാറാക്കി. ബൈത്തുൽ മാലിൽ എന്ന് പറഞ്ഞ ഖജനാവ് കേട്ടാ. ഓക്കെ, ഇനി പേജ് മറിക്കുക എല്ലാവരും. മസ്ജിദുൽ ഹറാമും മസ്ജിദുൽ നബവിയും വിശാലമാക്കി. മക്കത്തെ പള്ളിയും മദീനത്തെ പള്ളിയും വിശാലമാക്കി. ഹിജ്റ വർഷം നടപ്പിലാക്കി. ആരാണ് ഹിജ്റ വർഷം? ഇപ്പം നമ്മൾ ഹിജ്റ വർഷം പ്രകാരമാണ്, ഇപ്പോൾ മുഹറാണ്, മുഹറം മാസം കഴിഞ്ഞല്ലോ. ഇപ്പോൾ സഫർ തുടങ്ങിയല്ലോ, ആ തുടങ്ങാനായി, ഇന്നോ നാളേറ്റ് തുടങ്ങും. അപ്പോൾ ഈ സഫർ മാസം ഈ മുഹറം എത്രയാണ് ഇപ്പോൾ? 1443. കഴിഞ്ഞ കൊല്ലം 1542 ഇത് തുടങ്ങിയത് ആരാ? മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഈ ഇംഗ്ലീഷ് കലണ്ടർ ഉണ്ടല്ലേ, ഇപ്പൊ 2021 കണക്ക് കൂട്ടണം എങ്ങനെ വെച്ചിട്ടാ? ആഫ്റ്റർ ഡെത്ത് എന്ന് പറഞ്ഞാൽ ഈ ക്രിസ്തു ഇവിടെ നിന്നും പോയി. അവര് ക്രിസ്ത്യാനികളുടെ അഭിപ്രായ പ്രകാരം കുരിശിലടിച്ച് തറച്ചതാണ്. അപ്പൊ അതിനുശേഷം 2021 വർഷമായി എന്നാണ് പറയണത്. നിങ്ങൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും BC ബിഫോർ ക്രൈസ്റ്റ്, AD എന്ന് പറഞ്ഞാൽ ആഫ്റ്റർ ഡെത്ത്. അപ്പൊ ക്രിസ്തുവിന് മുമ്പ് ഇത്ര വർഷം, ക്രിസ്തുവിന് ശേഷം ഇത്ര വർഷം. ക്രിസ്തുവിന് ശേഷമുള്ള വർഷമാണ് ഈ 2021. അപ്പൊ നമ്മൾ മുസ്ലിങ്ങൾ കണക്കാക്കണം എങ്ങനെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോയത് മുതൽ ഇന്ന് വരെ 1443 വർഷമായി. അങ്ങനെയാണ് നമ്മൾ ഹിജ്റ വർഷം കണക്കുകൂട്ടും. പിന്നെ ഇന്ത്യയുടെ സ്വന്തമായ ഒരു കലണ്ടർ ഉണ്ട്, ചക്ക വർഷം എന്നിട്ട് കലണ്ടർ ഉണ്ട്, അത് വേറെ ഉണ്ട്. ഇൻഷാല്ലാ ഇനി ബാക്കി വായിക്കുക. 20 റക്കായത്തുള്ള തറാവീഹ് നിസ്കാരം ഒരു ഇമാമിന്റെ കീഴിൽ ഏകീകരിച്ചു. മറ്റേ ഓരോരുത്തരും ഒറ്റക്കും തറ്റക്കും നിസ്കരിക്കുകയാണ്. ഇപ്പൊ നമ്മളെ പള്ളിയിലൊക്കെ തറാവീഹ് ഒറ്റ ജമാഅത്തായിട്ടല്ലേ നിസ്കരിക്കണത്? ആ അതാണ്, അത് തുടങ്ങി വെച്ച് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. നിലവിലുണ്ടായിരുന്ന പേർഷ്യൻ നാണയങ്ങൾക്ക് പകരം പ്രത്യേക നാണയങ്ങൾ അടിച്ചിറക്കി എന്ന് പറഞ്ഞാൽ നോട്ടില്ല, കറൻസി. നമ്മൾ ഇന്ത്യ ഗവൺമെന്റിന്റെ കറൻസി നോട്ട്. ആ നോട്ട് പേർഷ്യൻ കറൻസി ആയിരുന്നു, പേർഷ്യൻ്റെ നോട്ടായിരുന്നു, അത് നമ്മൾ ഉപയോഗിച്ചിരുന്നു. അത് നമുക്ക് സ്വന്തമായി ഇസ്ലാമിക രാജ്യത്തിന് സ്വന്തമായി കറൻസി അച്ചടിച്ചിറക്കി. ഒരു ദിവസം സുബ്ഹ് നിസ്കരിക്കുമ്പോൾ മജൂസിയായ അബൂലുലുഅത്ത് വിഷത്തിലൂട്ടിയ കഠാര കൊണ്ട്, കഠാര എന്ന് പറഞ്ഞ കത്തി, കഠാര കൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവിനെ പിന്നിൽ നിന്ന് കുത്തി. അത് അദ്ദേഹത്തിന്റെ വഫാത്തിന് കാരണമായി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സിദ്ദീഖ് റളിയല്ലാഹുവിന്റെയും സമീപം അദ്ദേഹത്തെ മറവ് ചെയ്തു. ഹിജ്റ 23 ദുൽഹിജ്ജ 26 അത്. അദ്ദേഹത്തിന് അന്ന് 63 വയസ്സായിരുന്നു. 10 വർഷവും 6 മാസവുമാണ് ഭരണകാലം. അഹദുൽ ഫാറൂഖ് അഹദുൽ ഫുത്തോ, ഫാറൂഖിന്റെ കാലം, വിജയങ്ങളുടെ കാലം. എല്ലാവരും ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത് 63 വയസ്സിൽ. അതുപോലെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായത് 63 വയസ്സിൽ. ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു വഫാത്തായതോ അതും 63 വയസ്സിൽ. അത് ഞാൻ കണ്ടുപിടിച്ച ഒരു സാമ്യമാകുന്നു. എല്ലാവർക്കും അത് ഞാൻ പറഞ്ഞു തരികയാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യാതൊരു കുഴപ്പമില്ലാത്ത നല്ല റാഹത്തായി മരണപ്പെട്ടു. ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു കാലായപ്പോൾ കുഴപ്പങ്ങൾ വർദ്ധിച്ചു. കുത്തിക്കൊല്ലുകയാണ് ചെയ്തത് ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു. ഒരു ശത്രു മെമ്പറിന്റെ ഉള്ളിൽ ഒളിച്ചിരുന്ന് വിഷം തേച്ച കത്തി കൊടുന്ന് പെരടി കുത്തിക്കൊല്ലാണ്. മറ്റുള്ളവർക്ക് തടയാൻ കഴിയുന്നതിന് മുമ്പ് കുറെ ആളുകൾ കുത്തിയിട്ട് അവൻ സ്വന്തം കത്തി കൊണ്ട് കുത്തി ജീവനൊടുക്കി. അവൻ്റെ ഒരു ന്യായം അന്യായമായ ആവശ്യം ഉമർ റളിയല്ലാഹു അൻഹു നടപ്പാക്കിയില്ല എന്ന് പറഞ്ഞിട്ടാണ് അയാൾ കുത്തിക്കൊന്നത്. ഒരു മജൂസിയായ തീയിനെ ആരാധിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു. ഇൻഷാല്ലാ നമ്മളിന്ന് ഈ പാഠത്തിൻ്റെ വർക്കാണ്, വളരെ സിമ്പിൾ വർക്കുകളാണ്, വർക്കാണ് എഴുതി അയക്കേണ്ടത്. ഇൻഷാല്ലാ അതിൻ്റെ ലാസ്റ്റ് നമ്മളെ കഥ പറഞ്ഞു തരും കേട്ടോ, പേടിക്കണ്ട. അതിൻ നഖ്റഉ വ നഫ്ഹം, അതിന് അർത്ഥങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം അത് വായിക്കണം. റോമൻ ഭരണകൂടത്തിലാണ് ബൈസാന്റിയൻ എന്ന് പറയാം കേട്ടോ, ബൈസാന്തിയ എന്ന് പറയാം. പിന്നെ നുഇദ്ദു അസ്ഇല, ചോദ്യങ്ങൾ ഉണ്ടാക്കുക. ഈ പാഠത്തിൽ നിന്ന് 10 ചോദ്യങ്ങൾ തയ്യാറാക്കി അവയുടെ ഉത്തരം കണ്ടെത്തുക. 10 ചോദ്യത്തിന് 10 നമ്പർ ഇട്ടിട്ടുണ്ട്. ഇനി ബാക്കി ലുബൈനു സിയാഖ്, സന്ദർഭം വിവരിക്കുക. കുട്ടികളെ ആശ്വസിപ്പിക്കാൻ ഞാൻ അടുപ്പിൽ പച്ചവെള്ളം വെച്ചു ഇളക്കുകയാണ്. അത് ആരാണ് പറഞ്ഞത്, ആരോടാണ് പറഞ്ഞത്, എപ്പോഴാണ് പറഞ്ഞത്? ഓക്കെ, ഇനി അടുത്തത് നുദ്ദു ജദ്വലൻ, കള്ളി ഉണ്ടാക്കുക. അശറത്തുൽ മുബശ്ശിറുകളുടെ പേരുകൾ താഴെയുള്ള പട്ടികയിൽ എഴുതുക. ഞാൻ നാളെ പറഞ്ഞുണ്ട് അശറത്തുൽ മുബശ്ശിറുകളുടെ പേര്, അതിൽപ്പെട്ട ആളാണെന്ന് ഞാൻ പറഞ്ഞുണ്ട്. അപ്പൊ ആ ക്ലാസ് എടുത്ത് നോക്കുക, കിട്ടിയില്ലെങ്കിൽ എന്നോട് ചോദിക്കുക, ഞാൻ വീണ്ടും ഗ്രൂപ്പിൽ വന്നിട്ട് വീണ്ടും പറഞ്ഞു തരുന്നതാണ്. നൊഴുദ് ഫക്രത്തൻ, ഒരു ഗണ്ടിക എഴുതുക. ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വങ്ങൾ, അദ്ദേഹത്തിന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി ഉണ്ടാവില്ല. ഫസ്റ്റ് തന്നെ കാണാം. കത്തേത ഇവിടെ ഉണ്ട്. രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ജനസ ആയിരുന്നു. ബനു അദിയ വംശത്തിലെ ഖത്താബിനെ അന്തമേനെ അവിടെ നിന്ന് ഇങ്ങനെ പറയണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ മഹത്വത, തടിച്ചു നീളമുള്ളവരായിരുന്നു, ചുവപ്പ് കലർന്ന വെളുപ്പ്, അസാമാന്യ ധീരത, അശറത്തുൽ മുഖബശ്റുകളിൽപ്പെട്ടവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞില്ലേ, ആ മഹത്വങ്ങൾ കുറച്ച് എഴുതുക. ഇനി പറഞ്ഞില്ലാവിന്റെ പ്രധാന പ്രവർത്തനങ്ങൾ, അത് കുറെ കള്ളിട്ടിട്ട് നമ്പർ ഇട്ടിട്ട് അവിടെ എഴുതിയിട്ടുണ്ട്. അതെ, പിന്നെ ഉമർ റളിയല്ലാഹുവിന്റെ വഫാത്ത്, ആ വഫാത്തിന് ഇടയാക്കിയ സംഭവം എഴുതുക. പിന്നെ കഥ എഴുതുക. ഉമർ റളിയല്ലാഹുവിന്റെ ഇസ്ലാം ആശ്ലേഷം, ഉമർ റളിയല്ലാഹുവിന് ഇസ്ലാം സ്വീകരിക്കാനുണ്ടായ ആ കാരണത്തിന്റെ കഥ എഴുതുക. ഇൻഷാല്ല ഇത്രയേ ഉള്ളൂ. എല്ലാം കൂടി ഒരുമിച്ച് എഴുതണമെന്നില്ല, ഞായറാഴ്ച അല്ലേ, ശനി ഞായറോ കഴിഞ്ഞിട്ട് അടുത്ത ദിവസം അയച്ചാലും മതി, പക്ഷെ അയക്കാണ്ടിരിക്കരുത്, അതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എന്തായാലും ഉമർ റളിയല്ലാഹുവിന്റെ ആ സംഭവം പറയാ. ഞാൻ ആ സ്ഥലം പോയി കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരു ദിവസം മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക്, പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുത്തു, മദീന പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുത്തു. അപ്പോൾ നിസ്കരിക്കാന് പാകൊടുത്ത നിസ്കരിക്കാൻ സമയമാവില്ല, ഇക്കാമത്ത് കൊടുക്കാൻ പോകണം എന്ന് വിചാരിച്ചിട്ട് നല്ല വേജാറിൽ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു പാഞ്ഞു പോവായിരുന്നു. അപ്പൊ ഒരു വല്യപ്പുണ്ട്, ഒരു പീഡിയ കോലായ്മ നിൽക്കണം, ആ സ്ഥലം ഞാൻ പോയി കണ്ടിട്ടുണ്ട്, പീഡിയ കോലായ്മ നിൽക്കായിരുന്നു. ആ വല്യപ്പ പറഞ്ഞ്, അതെ ഉമ്മറെ ഇവിടുന്ന് ഇവിടുന്ന് ജി എവിടുക്ക പോകണമെന്ന് ചോദിച്ചു. ഞാന് പള്ളിക്കൽക്കാണ് പോകണമെന്ന് പറഞ്ഞു. ഞാൻ പള്ളിക്കൽക്കാണ്, പപ്പ പള്ളിക്കൽക്കാണ് പോകണമെന്ന് പറഞ്ഞു. ഹേയ് എനിക്കൊരു സംശയം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ വല്യപ്പ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു, ഒരു സ്ഥലം ഇങ്ങനെ ചൂണ്ടി. ഇജ അങ്ങോട്ടും അങ്ങോട്ടും നോക്കിയേ, കുറെ ആളുകൾ ഇങ്ങനെ ഒരലിമ്മ ഇങ്ങനെ കുത്തുണ്ട്. ഒരു വീട്ടിൽ, ഒരു വീടിന്റെ കോലത്ത് ഒരല്ലിൽ നിങ്ങൾ കണ്ടിട്ടാണാവോ, ഇടിക്കണ ഒരു സാധനമാണ്, അതിൽ കുറെ അരിയൊക്കെ ഇട്ടിട്ട് അതിലും ഒരല്ലോണ്ട് ഇങ്ങനെ അതിലിങ്ങനെ അടിക്കണം, ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഒരലോണ്ട് ഇങ്ങനെ ഇട്ട് കുത്തുകയാണ്. അപ്പൊ ഇങ്ങനെ ശബ്ദം കേൾക്കുന്നു, ടേ ടേ ടേ
ടേ എന്ന് പറഞ്ഞിട്ട് ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പൊ ഈ ചങ്ങാതി ചോദിക്കുകയാണേ, ഇപ്പൊ ഈ ശബ്ദം കേൾക്കുന്നത് ഒരലിമെന്നാണോ ഒലക്കേമെന്നാണോ, ഈ കുഴിയുള്ള ഈ കല്ലിന്റെ സ്ഥാനത്ത് നിന്നാണോ ഒലക്കേമെന്നാണോ എന്നാണ് ചോദിക്കുന്നത് ആര്? ഉമർ റളിയല്ലാഹു അൻഹു. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു മനസ്സിലായി ഇത് ആരാന്ന് മനസ്സിലായി. ഉമർ റളിയല്ലാഹു അൻഹു മനസ്സിലായി ഇത് സുഹൈബ് അങ്ങനെ ചോദ്യമാണല്ലോ. രണ്ട് കൈ ഇങ്ങനെ കൂട്ടിയിടിച്ചാല് ഈ കൈന്ന ശബ്ദം കേൾക്കുക, ഈ കൈന്ന ശബ്ദം കേൾക്കുക, ഒരു അന്തല്ലാത്ത ചോദ്യമല്ലേ ചോദിക്കുന്നത്. അപ്പോ മുറലിള്ളാവിന് മനസ്സിലായത് ഇവനെ ആള് ശരിയാവില്ല. ചുമറിയുള്ള ഒരൊറ്റ പെട്ടു കൊടുത്തു മോന്തെ, ഒറ്റ പെട്ടു എന്നിട്ട് ചോദിച്ചു ഇപ്പൊ ഞാൻ അടിച്ചില്ലേ, അപ്പൊ എന്റെ മോന്തേമെന്നാണോ ശബ്ദം ഉണ്ടായത്, എന്റെ കൈമെന്നാണോ ശബ്ദം ഉണ്ടായത്? ആ തന്തപ്പൊടിയുടെ കണ്ണിന്ന് പൊന്നീച്ച മാറിയെന്നാ പറയുന്നത്, നല്ല കിട്ടല് കിട്ടി. അത് ഇബ്ലീസ് ആയിരുന്നു. അത് കാരണമാണ് എന്ത്, ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ഉമർ റളിയല്ലാഹുവിന്റെ ആ ഉള്ള വഴിയിൽ നിൽക്കാത്തത്. ഇനി അടിയെ പണ്ടത്തെ മാതിരി അടി കൊണ്ടെങ്കില, ഒരിക്കൽ അടി കൊണ്ട അങ്ങനെ ആണല്ലോ, പിന്നെ ആള് നന്നായിക്കോളല്ലോ. അപ്പോ അതാണ് അയാള് ഒരു വഴിയിൽ നബി സല്ലല്ലാഹു അലൈഹി പറഞ്ഞത്, ഒരു വഴിയിലൂടെ ഉമർ പോകുമ്പോൾ പിശാചി ആ വഴി വിട്ട് വേറെ വഴിയിലൂടെ പോകും പേടിച്ചിട്ട്. അന്ന് കിട്ടിയതിന്റെ ഓർമ്മ ഉണ്ട്. അത് കാരണം എല്ലാവരും വർക്ക് അയക്കുക, രണ്ട് വർക്ക് ഖുർആൻ ലോദി വർക്ക് അയക്കുക, മറ്റേ വർക്ക് അയക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.